ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിക്ക് പകരമാണെങ്കിൽ മൈദ വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ. ഇനി ഈ പൊടിയിലേക്ക് 1 സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തണ്ട് കരിവേപ്പില ചെറിയ പീസാക്കി കട്ട് ചെയ്തതും ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ അല്പം മല്ലിയിലയും കൂടിയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട് കേട്ടോ, അഥവാ അപ്പക്കാരം ഒരു പിഞ്ച് ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി ഇതിലേക്ക്. ഇനി നമുക്കിതിലേക്ക് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒരു മാവാക്കി എടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയുന്നില്ല, കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. മാവ് അധികം ലൂസാവും ചെയ്യരുത്, എന്നാൽ അധികം ടൈറ്റ് ആവും ചെയ്യരുത്. നമ്മൾ സ്പൂൺ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ രീതിയിലാക്കി എടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഗ്യാസിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായ ശേഷം നമുക്കിതിലേക്ക് സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നുമില്ല. ഇനി നമുക്ക് എണ്ണയിൽ കിടന്നിട്ട് ഇത് ഒരു വശം റെഡി ആയിട്ട് നമുക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഗോതമ്പ് പൊടിയൊക്കെ മിക്കയുടെ വീട്ടിലും ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊരു വശം റെഡി ആയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ മുമ്പേ ഉണ്ടാക്കി നോക്കുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.